ಕೇಂದ್ರ ಸರ್ಕಾರವು ವಿರೋಧ ಪಕ್ಷದ ನಾಯಕರ ಸುಪ್ರೀಂ ಕೋರ್ಟ್ ನ್ಯಾಯಾಧೀಶ ಸೇರಿದಂತೆ ದೂರವಾಣಿ ವಿವರಗಳನ್ನು ಸೋರಿಕೆ ಮಾಡಿರುವುದು ಅತ್ಯಂತ ಗಂಭೀರವಾಗಿದೆ. ಇದರ ವಿರುದ್ಧ ಎಐವೈಎಫ್ ಮಂಜೇಶ್ವರ ಮಂಡಲ ಸಮಿತಿಯ ವತಿಯಿಂದ ಹೊಸಂಗಡಿಯಲ್ಲಿ ಪ್ರತಿಭಟನಾ ಧರಣಿ ನಡೆಸಿದರು. ಪ್ರತಿಭಟನೆಯನ್ನು ಉದ್ದೇಶಿಸಿ ಮಾತನಾಡಿದ ಸಿಪಿಐ ರಾಜ್ಯ ಸಮಿತಿಯ ಸದಸ್ಯ ಟಿ ಕೃಷ್ಣನ್ ಅವರು, ಪೆಗಾಸಸ್ ಸರ್ಕಾರಿ ಸಂಸ್ಥೆಗಳಿಗೆ ಮಾತ್ರ ಸೇವೆ ಸಲ್ಲಿಸುತ್ತದೆ. ಆದ್ದರಿಂದ ಕೇಂದ್ರ ಸಚಿವರು ಸೇರಿದಂತೆ ಜನರ ದೂರವಾಣಿ ವಿವರಗಳನ್ನು ಕೇಂದ್ರ ಸರ್ಕಾರ ಸೋರಿಕೆ ಮಾಡುವುದು ಸುಲಭವಲ್ಲ. ಇದು ನಾಗರಿಕ ಹಕ್ಕುಗಳ ಉಲ್ಲಂಘನೆಯಾಗಿದೆ. ಕೇಂದ್ರ ಸರ್ಕಾರದ ಭ್ರಷ್ಟಾಚಾರವನ್ನು ಬಹಿರಂಗಪಡಿಸಿದ ಪತ್ರಕರ್ತರ ಫೋನ್ಗಳು ಸೋರಿಕೆಯಾಗಿವೆ. ಮೋದಿ ಸರ್ಕಾರವು ಪ್ರಜಾಪ್ರಭುತ್ವ ಎಂಬ ಪದವನ್ನು ಅಪ್ರಸ್ತುತಗೊಳಿಸುವ ರೀತಿಯಲ್ಲಿ ಕಾರ್ಯನಿರ್ವಹಿಸುತ್ತಿದೆ ಎಂದು ಹೇಳಿದರು. അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിമാർ, മനുഷ്യാവകാശ പ്രവർത്തകന്മാർ, പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരും ഹൈക്കോടതിയുടെ ജഡ്ജിമാർ, ഇവരുടെ എല്ലാം ഫോണുകൾ ഈ സംഘം ചോർത്തി അവർക്ക് ആവശ്യമായ രീതിയിലേക്കുള്ള വിവരം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മനസ്സിലാക്കിയ കണക്ക് പ്രകാരം ഇവരെ സോഫ്റ്റ്വെയർ ഉപയോഗപ്പെടുത്തി 50 രാജ്യങ്ങളിൽ ബഹുഭൂരിപക്ഷം രാജ്യങ്ങളും അത് ഏകാധിപത്യ രാജ്യങ്ങളാണ്. ആ രാജ്യത്തിൻ്റെ ഭരണം സ്ഥിരമായി ഉറപ്പിക്കുന്നതിന് വേണ്ടി അവർക്കെതിരായ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അത് ഗവൺമെന്റിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർക്കെതിരായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സോഫ്റ്റ്വെയർ ഇപ്പോൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ത്യ രാജ്യം എന്ന് പറഞ്ഞ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റ്, അതിന് പ്രധാനമന്ത്രി മോഡിയാണ്. എന്നാലും ഈ ജനാധിപത്യ രാജ്യത്ത് ഇപ്പോൾ പുറത്തുനിന്ന് കണക്കുകൾ നമ്മളെ ആകെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ്. എന്തിനാണ് ഇവരുടെ ഫോൺ ചോർത്തിക്കൊണ്ടിരിക്കുന്നത്? അതിന്റെ കണക്കുകൾ പറയുന്നത് നിലവിലുള്ള ഭരണ സംവിധാനം. ಈ ಸಂದರ್ಭದಲ್ಲಿ ಎಐವೈಎಫ್ ಮಂಡಲಾಧ್ಯಕ್ಷ ದಯಾಕರ್ ಮಾಡ ಅಧ್ಯಕ್ಷತೆಯನ್ನು ವಹಿಸಿದ್ರು. ಸಿಪಿಐ ಜಿಲ್ಲಾ ಸಮಿತಿಯ ಸದಸ್ಯ ಸುಕುಮಾರ್ ಮುಳ್ಳೇರಿಯಾ, ಸಿಪಿಐ ಮಂಜೇಶ್ವರ ಲೋಕಲ್ ಕಾರ್ಯದರ್ಶಿ ಶ್ರೀಧರ್ ಆರ್, ಜಿಲ್ಲಾ ಸಮಿತಿಯ ಸದಸ್ಯರಾದ ಹರೀಶ್ ಕೆಆರ್, ಮನು ಪುತ್ತಿಗೆ, ಅಜಿತ್, ಎಂಸಿ ಲಾಲ್ಪಾಗ್ ಮೊದಲಾದವರು ನೇತೃತ್ವವನ್ನು ನೀಡಿದರು.